കോവിഡിന്റെ പേരിൽ തലപ്പാടി അതിർത്തിയിൽ കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ കടുത്ത നിയന്ത്രണങ്ങൾക്കെതിരെ മഞ്ചേശ്വരം എംഎൽഎ എകെഎം അഷ്റഫ് സ്വാതന്ത്ര്യദിനത്തിൽ ഉപവാസ സമരം നടത്തി. ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന സന്ദേശം ഉയർത്തി രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ തലപ്പാടിയിലായിരുന്നു എകെഎം അഷ്റഫ് എംഎൽഎ ഉപവാസ സമരം നടത്തിയത്. This news brought to you by വിദ്യാഭ്യാസത്തിലൂടെ വ്യക്തിപരവും സാമൂഹികവുമായ തെരഞ്ഞെടുപ്പുകൾക്ക് വരും തലമുറയെ പ്രാപ്തരാക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം സത്യമാക്കുന്ന തരത്തിലുള്ള പഠന രീതി ശക്തി റെസിഡൻഷ്യൽ സ്കൂൾ ആൻഡ് കോളേജ് ശക്തിനഗർ മംഗളൂരു. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യയുടെ ഭരണഘടന കൊടുത്തിരിക്കുന്ന ഒന്നാണ്. സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണം. അവർക്ക് ആഹാരം എവിടെയാണോ അവർക്ക് പോയി ആഹാരം കഴിക്കേണ്ടത്, എവിടെയാണോ വാസസ്ഥലം അവിടെ വരാൻ പോകാൻ, ആരോഗ്യം നിലനിർത്താൻ എവിടെയും ഇന്ത്യയിൽ പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കോവിഡിന്റെ മറവിൽ ആ സ്വാതന്ത്ര്യം നിഷേധിക്കാൻ ഇനി അനുവദിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ശ്രീ എ കെ എം അഷ്റഫ് പ്രചണ്ഡമായ ഒരു സമരത്തിന് നന്ദി കുറിക്കുന്നു. ഇതുകൂടം കൊണ്ട് തീരില്ല. യു ഡി എഫ് മഞ്ചേശ്വരം മണ്ഡലം ചെയർമാൻ ടി എ മൂസ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് മണ്ഡലം കൺവീനർ മഞ്ജുനാഥ ആൾവ, സുബയ്യ റേ, ജില്ലാ മുസ്ലിം ലീഗ് ഭാരവാഹികളായ വി പി അബ്ദുൽ ഖാദർ, എം പി യൂസഫ്, അസീസ് മരിക്കെ, ഡി സി സി ഭാരവാഹികളായ സോമശേഖർ ഷേണി, സുന്ദര ആരിക്കാടി, സാജിദ് മവൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ റഹ്മാൻ ഗോൾഡൻ, കെ കമലാക്ഷി, റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ആർ പ്രശാന്ത്, മുസ്ലിം ലീഗ് മണ്ഡലം ഭാരവാഹികൾ, ദുബായ് മഞ്ചേശ്വരം മണ്ഡലം കെ എം സി സി ഭാരവാഹികൾ, യൂത്ത് ലീഗ് ജില്ലാ ഭാരവാഹികൾ, വിവിധ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയ നിരവധി പേർ സംസാരിച്ചു. വാക്സിൻ എടുത്തവരെ കോവിഡ് പരിശോധന കൂടാതെ അതിർത്തികൾ കടത്തിവിടണമെന്ന കേന്ദ്ര നിർദ്ദേശത്തെ നിരാകരിച്ചുകൊണ്ടാണ് കർണാടക അതിർത്തിയിൽ കടുത്ത നിയന്ത്രണങ്ങൾ തുടരുന്നത്. ഇത് മലയാളികൾക്കും പ്രത്യേകിച്ച് കാസർഗോട്ട് ജനങ്ങൾ വലിയ ദുരിതമാണ് നൽകുന്നത്. നമ്മുടെ ഇന്ത്യയുടെ 75-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം നമ്മൾ ആഘോഷിക്കുന്ന ഘട്ടത്തിൽ എന്റെ നാട്ടിലെ രോഗികൾക്ക്, എന്റെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക്, എന്റെ നാട്ടിലെ മംഗലാപുരത്ത് നിത്യേന ജോലി ചെയ്യുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യമില്ലേ? നമ്മളൊക്കെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ തൊട്ടടുത്ത മംഗലാപുരത്തേക്ക് പോകാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം പോലും കർണാടക ഗവൺമെന്റ് നിഷേധിക്കുമ്പോൾ അതിനെതിരെ ഒരു തുടക്കമെന്ന നിലക്കാണ് ഈ ഉപവാസം അനുഷ്ഠിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കെ സി എൻ.